വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷനം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. മിനി മാതാജി സ്ക്രീന് കാണാലല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അധ്യായം 16 ദേവ അസുര ഭാവങ്ങൾ. ഈ അദ്ദേഹത്തില് ദൈവികമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും ആസുരികമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും പറയുന്നു. ഇത് രണ്ടും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ കുറിച്ചിട്ട് ഭഗവാൻ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം ദയാ പൂത്തേഷലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജ ക്ഷമാധൃതി ശൗച മദ്രോഹാനാദിമാനിത ഭവന്തി സമ്പദം ദൈവി അഭിജാതസ്യ ഭാരത. ഭഗവാനിവിടെ ദൈവികതയുള്ളവരുടെ ഗുണങ്ങളെ പറയുന്നു. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ള ഗുണങ്ങളാണ്. അപ്പോ ദൈവികതയിലുള്ള അവരുടെ ഗുണങ്ങൾ, അവരുടെ എന്താണ് ആ 26 തരത്തിലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുക്കണം. അപ്പോ അതാണ് എന്താണ് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ്. എന്താണ് നിർഭയത, നമുക്ക് ഭയമില്ലാതിരിക്കും. നമ്മള് ഭഗവാന്റെ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെ കുറിച്ചും ഭയപ്പെടാനില്ല അല്ലെ. ഭഗവാൻ ഒരു ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നത് ഭഗവാൻ തന്നെ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ടല്ലേ. നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയക്കേണ്ടതായിട്ടൊന്നുമില്ല. അസ്തിത്വത്തിന്റെ ശുദ്ധി, പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ദാനത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ദാനമായിട്ട് ചെയ്യാൻ നമ്മൾ പഠിച്ചത്. ആത്മനിയന്ത്രണം, യജ്ഞം, യജ്ഞങ്ങൾ എന്താണ്? നമ്മൾ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം ഭഗവാൻ തന്നെ പറഞ്ഞല്ലേ, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ജപയജ്ഞമാകുന്നതിനായ അല്ലെ. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് തിരുനാമ ജപമാണ് അല്ലെ.
പിന്നെ വേദ പഠനം കലിയുഗത്തില് എന്താണ് ആ ശങ്കരാചാര്യർ തന്നെ പറഞ്ഞു അല്ലെ, നമ്മൾക്ക് എല്ലാ വേദങ്ങളൊക്കെ പഠിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഭഗവത്ഗീത ഒന്ന് പഠിച്ചാൽ തന്നെ എല്ലാറ്റിലും പറഞ്ഞിട്ടുള്ളത് അല്ലെ. നമ്മൾ ഇന്നലെ പിന്നെ പഠിക്കുകയുണ്ടായി വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശത്തെ കുറിച്ചിട്ടല്ലേ. ആരാ പറയുന്നത്? വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വേദങ്ങൾ പഠിക്കുന്നത്? ആർക്കറിയാ? കൈ ഉയർത്തിയാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു 15 ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം. ഓക്കെ, രശ്മി മാതാജി പറഞ്ഞോളൂ. മാതാജി, ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്തോളൂ. ഭഗവാനെ അടുത്തറിയാൻ വേണ്ടി. അതെ, ശരി, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓക്കെ, അർച്ചന മാതാജി അറിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ പഠിച്ചു വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കലാണ് അല്ലെ. ആരാണ് ഭഗവാൻ, ആരാണ് ഈശ്വരൻ എന്നുള്ളത് മനസ്സിലാക്കലാണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം അല്ലെ. നമ്മൾ ഇന്നലെ എന്ത് ഉദാഹരണമൊക്കെ പറഞ്ഞു, കൃപാദരുടെ ആ ശിഷ്യയുടെ ചെറിയ കുട്ടി പറഞ്ഞല്ലേ. എന്നാൽ ചതുർവേദങ്ങളും എന്താണ് ചതുർവേദി, ത്രിവേദി എന്ന് പറഞ്ഞിട്ട് 3 വേദങ്ങൾ പഠിച്ചവര്, 4 വേദങ്ങൾ പഠിച്ച അവർക്കൊന്നും ആരാണ് ഭഗവാൻ എന്നതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് മനസ്സിലായില്ല അല്ലെ. അപ്പോ വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് വേദങ്ങൾ ഉണ്ടാക്കിയത് തന്നെ ഭഗവാനാണ്. ഇപ്പൊ വേദപഠനം, പിന്നെ തപസ് ആണ്. തപസ് നമുക്ക് എന്താണ് ഇനി നാളത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കും. ശരീരം കൊണ്ടുള്ള തപസ്, മനസ്സുകൊണ്ട് ഉള്ള തപസ്, വാക്കുകൊണ്ടുള്ള തപസ്, ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ നാളെ പഠിക്കും. അപ്പോൾ ശരീരം കൊണ്ടുള്ള തപസ് തന്നെയാണ് നമ്മൾ ഏകാദശി പോലുള്ള വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ എന്താണ് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു, അവിടെ ഇത് നമ്മൾ പരിക്രമം ചെയ്യുന്നു. അതൊക്കെ നമ്മൾ പിന്നെ അത് നാളത്തെ അധ്യായത്തിൽ കൂടുതലായിട്ട് നമ്മൾ പഠിക്കും. പിന്നെ ലാളിത്യം, ലളിതമായിട്ട് ജീവിക്കുക. പ്രഭുപാദര് പറയും എന്താണ് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, അതാണ് നമ്മുടെ ഇതെന്ന് പറയും. എന്താണ് നമ്മൾ വളരെ ലളിതമായിട്ട് ലാളിത്യത്തോടെ ജീവിക്കുക. എന്താണ് ഉയർന്ന സത്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. പിന്നെ എന്താണ് ഇവിടെ പറയുന്നത്? അഹിംസ. അഹിംസ എന്താണ്? മറ്റുള്ള എല്ലാവരോടും എല്ലാ ജീവികളോടും നമ്മൾ ദയ തോന്നണം അല്ലെ. പിന്നെ സത്യം, പിന്നീട് പറയുന്ന ക്രോധമില്ലായ്മ, നമ്മൾ പഠിച്ചു. ക്രോധം സർവനാശമാണെന്ന് പഠിച്ചു അല്ലെ. അത് എന്താണ് കാമം ഉണ്ടാകുന്നത്, അതിൽ നിന്ന് ക്രോധം ഉണ്ടാകുന്നു. ക്രോധം എല്ലാം എന്താണ് എല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അതിനെ ഉപേക്ഷിക്കണം എന്നൊക്കെ. ത്യാഗം, പിന്നെ ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്. ഭക്തന്മാർ തമ്മില് കണ്ടുമുട്ടുമ്പോൾ ഭഗവാനെ കുറിച്ചാണ് പറയുക അല്ലെ. പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ആരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്? അവരുടെ കർമ്മഫലവും കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിനെ കുറിച്ചിട്ട് ഒരു എന്താണ് നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. മറ്റുള്ളവർ പറയുമ്പോഴും നമ്മൾ നോക്കുക. നമുക്ക് എന്താണ് നമ്മുടെ എന്താണ് ആചാര്യന്മാരൊക്കെ പറയും, നമ്മൾ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും നമുക്ക് ഉപകാരം ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ആ പറയുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് നോക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ എന്താണ് നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കാനോ സംസാരിക്കാനോ നിൽക്കരുതെന്ന് പറയും. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ലഭിക്കുന്നില്ല അല്ലെ, അവർക്കും ഒന്നും ലഭിക്കാനില്ല അല്ലെ. എന്നാല് അങ്ങനെ പറയുകയാണെങ്കിൽ എന്താണ് അതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയും. അപ്പൊ അതിനെക്കുറിച്ച് പുരാണത്തില് ഒരു നല്ലൊരു കഥ പറയുന്നു. ഒരിക്കലും ഒരു രാജാവ് കുറെ ദാനങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പൊ ഒരു ദിവസം അദ്ദേഹം ബ്രാഹ്മണർക്കൊക്കെ പാല് ദാനമായിട്ട് നൽകിയായിരുന്നു. അങ്ങനെ ബ്രാഹ്മണരുടെ കയ്യിലുള്ള പാത്രത്തിലേക്ക് പാല് കൊടുത്തു. പാല് രാജാവ് കൊടുത്തതിന് ശേഷം ആ പാത്രം ബ്രാഹ്മണന്റെ കയ്യിലുള്ളപ്പോൾ മുകളിലേക്ക് കൂടി ഒരു പരുന്ത് ഒരു വിഷപ്പാമ്പിനെയും കൊത്തിയിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ വിഷപ്പാമ്പിന്റെ വായിൽ നിന്ന് ഒരു തുള്ളി വിഷം ആ പാലിൽ വീണു. അപ്പൊ അതൊന്നും രാജാവ് കണ്ടില്ല, ആ ബ്രാഹ്മണന് കണ്ടില്ല. ആ ബ്രാഹ്മണൻ ആ പാല് കുടിച്ചു, അദ്ദേഹം മരിച്ചു. അപ്പോ യമരാജൻ ചിന്തിച്ചു, ഇതിന്റെ പാപം ആർക്കാണ് കൊടുക്കുക? ബ്രഹ്മഹത്യ പാപമായി, ബ്രാഹ്മണൻ മരിച്ചു അല്ലെ. രാജാവ് കൊടുത്തത് നല്ല ശുദ്ധമായ പാലായിരുന്നു. രാജാവ് കൊടുക്കുമ്പോൾ അതിൽ വിഷമുണ്ടായിരുന്നില്ല. രാജാവ് നല്ല പ്രവൃത്തി തന്നെ ചെയ്തത്. ബ്രാഹ്മണന് കണ്ടില്ല ഇതിൽ വിഷം വീണത്. ആ പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ്. ആ പരുന്തിനെയും പറയാൻ പറ്റില്ല. പാമ്പ് അത് എന്താണ് പ്രാണരക്ഷാർത്ഥം ആ വിഷം ചീറ്റിയതാണ്.
അപ്പൊ ഇതിന്റെ പാപം ആർക്ക് കൊടുക്കാൻ പറ്റും? ഇങ്ങനെ ആലോചിക്കലായിരുന്നു യമരാജൻ. അപ്പോഴാണ് അവിടെ ഒരു പ്രായമായ സ്ത്രീ വിളിച്ചു പറയുന്നു, രാജാവ് കൊടുത്ത പാല് കുടിച്ച് ബ്രാഹ്മണൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും വിളിച്ചു പറയുന്നു. യഥാർത്ഥത്തിൽ രാജാവ് കൊടുത്ത പാല് വിഷം ചേർന്നതായിരുന്നു. അല്ല അല്ലെ, രാജാവ് നല്ല പാല് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വിഷം വീഴുന്നത് രാജാവോ ബ്രാഹ്മണനോ ആരും കണ്ടില്ല. അപ്പോഴങ്ങനെ ആ കുടിച്ചു, ബ്രാഹ്മണൻ മരിച്ചു അല്ലെ. അപ്പൊ അത് എന്തായാലും എന്താണ്, ആ ബ്രഹ്മഹത്യ പാപമായി. അപ്പൊ അത് ആർക്ക് കൊടുക്കും ഇങ്ങനെ ചോദിച്ചോദിക്കുമ്പോഴാണ് ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്, രാജാവ് കൊടുത്ത പാല് കുടിച്ച് ബ്രാഹ്മണൻ മരിച്ചു. അപ്പൊ എന്താണ്, രാജാവ് ചെയ്യാത്ത ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പാവം, ഒരു ബ്രാഹ്മണനെ കൊന്നതിന്റെ പാവം മുഴുവൻ ആ സ്ത്രീക്ക് ലഭിച്ചു. അപ്പോ അതുപോലെയാണ് എന്താണ് കർമ്മഫലം നമുക്ക് വരുക. മറ്റുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ കർമ്മം കൂടി നമുക്ക് വരും. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്തായിരിക്കണം, മറ്റുള്ളവരെ കുറിച്ചിട്ട് പരദൂഷണ കുറ്റം പറയാതിരിക്കുക. അപ്പോ നമ്മൾ പറയാതിരിക്കുക. മറ്റുള്ളവർ പറയുന്നത് നമുക്ക് ഉപകാരമില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മളത് കേൾക്കാൻ നിൽക്കാതെ ഇരിക്കുക അല്ലെ. നമ്മൾ പഠിച്ചു ഭക്തിലത ബീച്ച്, അതിനെ നശിപ്പിക്കുന്നതാണ് എന്താണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നതൊക്കെ. ഇതൊക്കെ നമ്മുടെ ഭക്തിയെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. പിന്നെ സർവജീവികളോടും കാരുണ്യം നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നല്ലേ. ഭഗവാൻ തന്നെ പറയുന്നത് എല്ലാം മമൈവാംശ ജീവലോക ജീവഭൂത സനാതനം, എല്ലാം ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ നമ്മൾ മറ്റുള്ള എല്ലാറ്റിനോടും കാരുണ്യം കാണിക്കും. ലോപമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം. ശൗചം നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ബാഹ്യമായിട്ടുള്ള ശുദ്ധി നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ആവും, ഉള്ളിലകത്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴല്ലേ. പിന്നെ അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇങ്ങനെയുള്ളതൊക്കെയാണ് എന്താണ് ദൈവികതയുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇനി ഇവിടെ ഭഗവാൻ ആ ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും പറയുന്നു. അവരെങ്ങനെയാണെന്നുള്ളത്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സംവാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ 6 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നു. ഗർവ്, അഹങ്കാരവും അഭിമാനവും ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഈ 6 കാര്യങ്ങളും ഭഗവാൻ പറയുന്നു ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമ്മളെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അല്ലെ. നേരത്തെ പറഞ്ഞതൊക്കെ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ, അത് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഈ പറഞ്ഞിട്ടുള്ള 6 ഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് പരിശ്രമിക്കണം അല്ലെ. ഈ 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേവി സമ്പതി മോഷായ നിബന്ധായ സുരീമത മാശുജാ സംവദം ദൈവീമബീജാദോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോ ആദ്യം പറഞ്ഞിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ, അഭൗതിക ഗുണങ്ങൾ, അത് മുക്തിക്ക് എന്താണ് പ്രയോജനപ്പെട്ടതാ, മുക്തി സാധകങ്ങളാണ്. ആസുര ഗുണങ്ങളോ ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണങ്ങളുമാണെന്ന് പറയുന്നു. അർജുനനോട് പറയുന്നു, നീ ദൈവിക ഗുണങ്ങളോടുകൂടി തന്നെ പിറന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് പറയുന്നു അല്ലെ. അർജുനന് ഒരു ചിന്തയുണ്ടാകാം, എന്താണ് ഈ യുദ്ധം ചെയ്യുക, ഇതൊക്കെ മറ്റുള്ളവരെയൊക്കെ വധിക്കുക, ഇതൊക്കെ ആസുരികമായിട്ടുള്ള പ്രവൃത്തിയല്ലേ എന്നല്ലേ. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു, നീ ദൈവിക ഗുണങ്ങളോടുകൂടിയാണ് പിറന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ ഒരിക്കലും ദുഃഖിക്കേണ്ട എന്ന് പറയുന്നു. നമ്മൾ പഠിച്ചു അല്ലെ, ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക അല്ലെ. പിന്നെ പ്രത്യേകിച്ചും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് പ്രവർത്തിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ദൗബോധോ സ്വർഗലോകോസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളാവയെ വിവരിക്കാം.
അപ്പൊ ഇവിടെയുള്ള എല്ലാ സൃഷ്ടികളും ഒന്നിക്കല് ആസുരികമായിട്ടുള്ള ഗുണമാണ്, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ഗുണം. ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തില് പെടും എന്ന് ഭഗവാനോട് പറയുന്നു. ഇനി ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് ഭഗവാൻ പറയുന്നു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാവിദുരാസുരഃ ന ശൗചം ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുരിക ഗുണത്തിലുള്ളവർക്ക് എന്താണ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികളല്ല, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊന്നും അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. അവരിൽ നിന്ന് ഒരിക്കലും നല്ല വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഒന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, അല്ലെ, അതൊന്നും അവർക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം എന്താണ് എല്ലാവരും മദ്യപിക്കുന്നതൊക്കെ, അല്ലെ. ഇത് അവര് വിചാരിക്കുന്ന യഥാർത്ഥമായിട്ടുള്ള സന്തോഷം, ആനന്ദം എന്ന് പറയുന്നത് ഇതാണ്. ഇത് മദ്യപിക്കരുത് എന്ന് അതിന്റെ ലേബലിൽ തന്നെ കാണും, അല്ലെ. അതിന്റെ മേലെ തന്നെ എന്താണ് നല്ല ബോൾഡായിട്ട് എഴുതിയിട്ടുണ്ടാവും, അല്ലെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ. നമ്മൾ എന്നാലും അതൊക്കെ മേടിച്ച് കഴിക്കുന്നു, അല്ലെ. നമ്മൾ എന്നിട്ട് എന്താണ് പൈസ കൊടുത്തിട്ട് വിഷം കഴിക്കുന്നു എന്ന് പറയും. അപ്പോ എന്നിട്ട് നമ്മളൊക്കെ എന്താണ് അത് കഴിക്കുന്നതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? പിന്നീട് കരളും മറ്റുള്ള അങ്ങനെ അതിനൊക്കെ രോഗങ്ങളൊക്കെ വരും, അല്ലെ. അവസാനം നമ്മൾ വിഷമിക്കേണ്ടതായിട്ട് വരും. അപ്പോ ഇതാണ് യഥാർത്ഥ ആനന്ദം, യഥാർത്ഥ സന്തോഷം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ എല്ലാം മറക്കാൻ സാധിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ആൾക്കാരൊക്കെ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്, അല്ലെ. ശ്രീല പ്രഭുപാദര് അമേരിക്കയിൽ പോയപ്പോഴും പ്രഭുപാദര് സങ്കീർത്തനം ചെയ്തിട്ട് പോകുമ്പോഴേ ഇതുപോലെ ബാറിലൊക്കെ മദ്യപിച്ചിരുന്നു. അവരൊക്കെ പ്രഭുപാദരുടെ പിന്നാലെ കൂടിയിട്ട് ഈ ഹരേ കൃഷ്ണ മന്ത്രം പ്രഭുപാദരെ കീർത്തനം ചെയ്തു പോകുമ്പോൾ അതിന്റെ പിന്നാലെ കൂടിയിട്ട് നൃത്തം ചെയ്യുകയുണ്ടായി. അപ്പൊ അവരൊക്കെ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു നൃത്തം ചെയ്തിരുന്നത്. അങ്ങനെ 2-3 ദിവസം അതിന്റെ കൂടെ തന്നെ അവർ ചേർന്നു. പിന്നെ പതുക്കെ അവർ പ്രഭുപാദരുമായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. ആ പ്രഭുപാദര് അവർക്ക് കുറെ ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി. ഈ മദ്യപിച്ചിട്ട് ഇങ്ങനെ എന്താണ് ഇതിന്റെ ഇങ്ങനെയുള്ള പാപപ്രവൃത്തികൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ യഥാർത്ഥമായിട്ടുള്ള ആ എല്ലാം മറക്കാൻ വേണ്ടിയിട്ട് കുടിക്കുന്നത് ഇതെല്ലാം യഥാർത്ഥമായിട്ടുള്ള വഴി എന്ന് പറഞ്ഞു കൊടുത്ത്, ഇതല്ല യഥാർത്ഥ ആനന്ദം, ഇതിൽ നിന്ന് കിട്ടുന്നതല്ല യഥാർത്ഥ ആനന്ദം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് സ്വന്തം കൈകൊണ്ട് തന്നെ പ്രസാദമൊക്കെ ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി അതൊക്കെ പ്രസാദമായിട്ട് അവർക്കൊക്കെ നൽകിയിട്ടുണ്ടായി. അങ്ങനെ അവരൊക്കെ പതുക്കെ മാറ്റിയെടുക്കുകയുണ്ടായി. അപ്പൊ അവര് പിന്നീട് ആ ദുശീലങ്ങളൊക്കെ വിട്ടു. പ്രഭുപാദരുടെ കൂടെ തന്നെ ചേർന്നിട്ട് പ്രഭുപാദരുടെ ഭഗവത്ഗീത ഭാഗവതം ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കും. പ്രഭുപാദരുടെ കൂടെ തന്നെ അവര് സങ്കീർത്തനം ചെയ്തിട്ട് പോവാൻ തുടങ്ങി. അവരുടെ കൂട്ടുകാരൊക്കെ കുറച്ച് ആൾക്കാർ മാത്രമേ മാറിയിട്ടുള്ളൂ. അവരുടെ കൂട്ടുകാരൊക്കെ അവിടെ ബാറിൽ പോയിട്ട് മദ്യപിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് കാണുന്നു, സാധാരണ അവരുടെ കൂടെ മദ്യപിക്കുന്ന അവരൊന്നും അവിടെ ബാറിലേ വരുന്നില്ല. എന്നാൽ അവരോ പ്രഭുപാദരുടെ കൂടെ അവരൊക്കെ എന്താണ് രാവിലെ തന്നെ നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷവാനായിട്ട് ആനന്ദവാനായിട്ട് നൃത്തം ചെയ്യുന്നു, തുള്ളിയിട്ടൊക്കെ നൃത്തം ചെയ്യുന്നു, ഹരിനാമം പാടിയിട്ട്. അപ്പോൾ ഇത്രയും കാലം അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നത് മദ്യപിച്ചിട്ട് അതിന്റെ ലഹരിയിലായിരുന്നു നൃത്തം ചെയ്തിട്ടുള്ളത്, അല്ലെ. എന്നാൽ ഇപ്പോൾ അവര് മദ്യപിക്കാനൊന്നും വരുന്നില്ല, ഇവരുമായിട്ട് കൂടുതൽ അടുക്കുന്നില്ല. എങ്കിലും അവര് പൂർണ്ണമായിട്ടും നല്ല സന്തോഷത്തിലാണ് ഹരിനാമം ചെയ്തിട്ട് നൃത്തം ചെയ്യുന്നു. അങ്ങനെ അവരോട് ചോദിച്ചു, ആ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ അവരോട് ചോദിച്ചു, നിങ്ങള് ഇവിടെ വരുന്നില്ല, മദ്യപിക്കുന്നില്ല, മയക്കുമരുന്നൊന്നും കഴിക്കുന്നില്ല, ഒരു ലഹരി വസ്തുക്കളും ഒന്നും കഴിക്കുന്നില്ല, എന്നാൽ നിങ്ങൾ എപ്പോഴും സദാസമയവും സന്തോഷത്തോടെ ആനന്ദത്തോടെയൊക്കെ ഇരിക്കുന്നു, എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് പറയുകയുണ്ടായി. അപ്പോഴ് അവരൊക്കെ പറഞ്ഞു, അത് യഥാർത്ഥമായിട്ട് നമുക്ക് കിട്ടുന്ന സന്തോഷം, ആനന്ദം, അതൊക്കെ നമ്മുടെ ഈ സാമൂഹ്യത്തിലും പ്രഭുപാദർക്ക് തരാൻ സാധിക്കുമെന്ന് പറയുകയുണ്ടായി. ഹരിനാമം അത് ഏറ്റവും ആനന്ദകരമായിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവരോട് പറയുകയുണ്ടായി. പിന്നെ അവരും അത് ട്രൈ ചെയ്ത് നോക്കാൻ തുടങ്ങി. എന്താണ് രാവിലെ പോയി കുറെ പൈസയൊക്കെ കൊടുത്തിട്ട് എന്താണ് ഇതൊക്കെ മദ്യപിച്ച് അസുഖങ്ങളൊക്കെ വരുത്തി വെക്കുന്ന, അല്ലെ. അപ്പൊ അങ്ങനെ ചെറിയ നിമിഷ നേരത്തേക്ക് എന്താ അവർ പറഞ്ഞു കൊടുത്തു കൂട്ടാറ്, ഇത് അല്പസമയം മാത്രമേ ഇതിന്റെ ലഹരി ലഭിക്കുള്ളൂ. എന്നാൽ ഹരിനാമം അത് സദാസമയം നമുക്ക്
ആനന്ദം നൽകുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ ക്രമേണ ആ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പ്രഭുപാദരുടെ കൂടെ കൂടുകയുണ്ടായി. അങ്ങനെ ധാരാളം ആൾക്കാർ അവിടെ മയക്കുമരുന്നൊക്കെ LSD ഒക്കെ അടിക്കുന്നവർ, അവരൊക്കെ എന്താണ് ഇതറിഞ്ഞിട്ട് അവരൊക്കെ ഇതെന്താണ് ഇതിന്റെ രഹസ്യം എന്ന് അന്വേഷിക്കുകയുണ്ടായി. സാധാരണ ആൾക്കാരൊക്കെ ബാറിലൊക്കെ ഡാൻസ് ഒക്കെ ചെയ്ത് മദ്യപിച്ചിട്ടൊക്കെയാണ് ഡാൻസ് ചെയ്യുക അല്ലെ. അല്ലെങ്കിൽ ഹരിനാമത്തിന്റെ കൂടെ മദ്യപിക്കും, ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതെ അവർ നൃത്തം ചെയ്ത്. അങ്ങനെ അവരൊക്കെ അതിലേക്ക് വരികയുണ്ടായി. പ്രഭുപാദർ ഒരു നോട്ടീസ് തന്നെ അടിച്ചിറക്കിയുണ്ടായി. ആ സത്സംഗങ്ങൾ നടത്തുമ്പോ, ക്ലാസ്സുകളൊക്കെ നടത്തുമ്പോ പ്രഭുപാദരെ ഒരു നോട്ടീസ് അടിച്ചിറക്കി. എന്താണ്? സ്റ്റേ ഹൈ ഫോർ എവർ എന്ന് പറഞ്ഞിട്ട് എല്ലായ്പ്പോഴും ആ ഒരേ ഉയർന്ന തലത്തിൽ തന്നെ സന്തോഷത്തോടെ ആനന്ദത്തോടെ എല്ലാ സദാസമയം നിൽക്കാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരൊക്കെ അതൊക്കെ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരൊക്കെ വരികയുണ്ടായി. അപ്പോ അവരോടൊക്കെ പ്രഭുപാദർ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇതൊക്കെ മയക്കുമരുന്ന് മദ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരല്പസമയത്തേക്ക് മാത്രമേ അതിന്റെ സന്തോഷം കിട്ടൂ, ആനന്ദം കിട്ടൂ. എന്നാൽ ഈ ഹരിനാമം സദാസമയവും നമ്മളെ എല്ലാ ദിവസവും ജപിക്കൂ, നമ്മൾ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാണ്, നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് ആനന്ദം ലഭിക്കും, യാതൊരു ചെലവുമില്ല എന്ന് അവരോടൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുത്ത് അവരൊക്കെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. അവരൊക്കെയാണ് പിന്നീട് എന്താണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി പ്രഭുപാദർക്ക് ധാരാളം സഹായങ്ങളൊക്കെ ചെയ്യുകയും ഇതിനായിട്ട് പ്രവർത്തിക്കുകയും പുസ്തകം വിതരണം ചെയ്യാൻ ധാരാളം സേവനങ്ങൾ അവരൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തില് എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആനന്ദവും സന്തോഷമൊക്കെ തരുന്നത് അല്ലെ. ഇതൊക്കെ നിമിഷ നേരത്തേക്ക് മാത്രമായിട്ടുള്ളതാണ്. പിന്നീട് നമുക്കത് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. ആസുര സ്വഭാവികള് എന്താണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. നിരീശ്വരവാദികള് അങ്ങനെയുള്ളവർ ആസുരിക ഗുണങ്ങളുണ്ട്. അവര് പറയുന്നു ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ് അല്ലെ, അതിന് ഒരു നിയന്താവായിട്ട് ഈശ്വരനില്ല, ഭഗവാനിൽ അവർ വിശ്വസിക്കുന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും സമൂഹത്തിലൊക്കെ അല്ലെ. എന്താണ് ഓരോരോ അങ്ങനെയുള്ള ഓരോ ഫിലോസഫിയും കൊണ്ട് നടക്കുന്ന സംഘടനയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചം അസത്യമാണ്, ഇതിന് ഒരു ഭഗവാൻ ഇല്ല അല്ലെ. അപ്പൊ അതിലൊന്നും അവർ വിശ്വസിക്കുന്നില്ല. എന്നാല് അവര് പറഞ്ഞത് കൊണ്ട് ഈ ഭഗവാൻ ഇല്ലാതാവുന്നുണ്ടോ? ഇല്ല അല്ലെ. അവരുടെ അജ്ഞത മൂലം അവർക്ക് കാണാൻ സാധിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആസുര സ്വഭാവികൾ എല്ലാറ്റിനെയും നശിപ്പിച്ച് അതില് ആനന്ദം കണ്ടെത്തുന്നു. ഭഗവാൻ തന്നെ നമുക്ക് മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആ 4 കൂട്ടരൊക്കെ അല്ലെ, മൂഢന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടികള് അല്ലെ, നരാധമന്മാര്, പിന്നെ നിരീശ്വരവാദികൾ അല്ലെ, ഇവരൊന്നും ഒരിക്കലും ഭഗവാനെ വിശ്വസിക്കുന്നില്ല. ഏതാം ദൃഷ്ടിമഷ്ടഭ്യ നഷ്ടാത്മനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമ്മണ ക്ഷയായ ജഗദോഹിതം. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ അസുര സ്വഭാവികള് ഈ ലോകത്തെ തന്നെ നശിപ്പിക്കാനായിട്ട് പുറപ്പെടുന്ന അല്ലെ. നമുക്ക് കാണാം ആ തീവ്രവാദികൾ, ടെററിസ്റ്റുകളൊക്കെ അവരൊക്കെ എന്താണ് ആ സാധാരണ ആയിട്ടുള്ള ആ പാവപ്പെട്ടവര് അവരുടെ വീടും അവരുടെ ജീവനും അല്ലെ ആ രാജ്യത്തെ തന്നെയും ഒക്കെ നശിപ്പിക്കാനായിട്ട് പുറപ്പെടുന്നു. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്യത മോഹാത് ഗൃഹീത്വാസാത്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവൃത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി
വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി ഇന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോ ഇങ്ങനെയുള്ള ആസുരിക ഗുണത്തിലുള്ളവരെ അവര് അവരുടെ ആ സ്ഥാനം അത് കാണിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ കഴിവ് പ്രദർശിപ്പിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് പലതരത്തിലുള്ള യത്നങ്ങളും യാഗങ്ങളും അതൊക്കെ നടത്തും. ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും ഒക്കെ, തന്റെ അധികാരം കാണിക്കാനും ഒക്കെ അല്ലെ. ഇവിടെ പറയുന്നു, അടക്കാനാകാത്ത കാമം കൊണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകിയിട്ടും വ്യാമോഹിതരായ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ഇവിടെ മഹാരാജാവ് ദക്ഷ പ്രജാപതിയെ കുറിച്ച് പറഞ്ഞു. ദക്ഷൻ വലിയൊരു യാഗം നടത്തുകയുണ്ടായി, എല്ലാവരെയും അതിൽ ക്ഷണിച്ചു വരുത്തുകയുണ്ടായി. എന്നാലേ തന്റെ മകളായിട്ടുള്ള സതീദേവിയെയും ഭർത്താവായിട്ടുള്ള ശിവനെയും അതിലേക്ക് ക്ഷണിക്കുകയുണ്ടായില്ല. ഒരിക്കലും ദക്ഷൻ ശിവനെ കാണാൻ പോയ സമയത്ത് ശിവൻ തന്നെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ ആ ശിവനെ അവിടേക്ക് ക്ഷണിക്കുകയുണ്ടായില്ല. എങ്കിലും ആ സതീദേവി നിർബന്ധം പിടിക്കുക, അങ്ങനെ ആ ദക്ഷൻ യാഗം നടത്തുന്നിടത്തേക്ക് പോവുകയുണ്ടായി. എന്നാൽ അവിടെ വെച്ചിട്ട് ആ ദക്ഷൻ അപമാനിക്കുന്ന തരത്തിൽ വാക്കുകൾ പറയുകയുണ്ടായി ശിവനെ കുറിച്ചിട്ടും ആ സതീദേവിയെ കുറിച്ചൊക്കെ. അവസാനം ആ സതീദേവി ദക്ഷന്റെ പുത്രി എന്ന നിലയിലാണ് ആ ദക്ഷൻ പറയുന്നുണ്ടായിരുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ആ ദക്ഷന്റെ പുത്രി എന്ന ആ സ്ഥാനം വേണ്ട എന്ന് കരുതിയിട്ട് അവിടെ സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ അഗ്നി ജ്വലിപ്പിച്ചിട്ട് ആ ദക്ഷന്റെ മുന്നിൽ നിന്നും ആ ശരീരത്തെ ഇല്ലാതാക്കിയുണ്ടായി. അപ്പൊ ഇതറിഞ്ഞിട്ട് ശിവൻ അവിടെ വരികയും ആ ശിവന്റെ ഭൂതഗണങ്ങള് എല്ലാറ്റിനെയും ആ യാഗമൊക്കെ അലങ്കോലമാക്കുകയും ആ ദക്ഷന്റെ തലയറുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ അങ്ങനെ ദക്ഷന്റെ ആ യാഗം മുഴുമിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആ ദക്ഷനെ ഒരു ആടിന്റെ തല വെച്ച് കൊടുത്തിട്ട് ആ യാഗം പൂർത്തിയാക്കാനായിട്ട് അനുവാദം നൽകിയിട്ടുണ്ടായി ശിവൻ. അപ്പൊ അങ്ങനെ ആ യാഗം പൂർത്തിയാക്കി. എന്നാലേ അങ്ങനെ അവരെയൊക്കെ അപമാനിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാറ്റിനെയും നശിപ്പിക്കുകയുണ്ടായി, എല്ലാം അലങ്കോലമാക്കുകയുണ്ടായി ആ ശിവന്റെ ഭൂതഗണങ്ങളൊക്കെ. 11-12 ശ്ലോകങ്ങൾ പറയുന്നു. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും. അപ്പോ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് അതിനായിട്ട് ഈ ആസുര സ്വഭാവികള് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് യഥാർത്ഥ ആവശ്യമെന്ന്, മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവര് കരുതുന്നു. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായി വരുന്നു. ഇവിടെ ഈ പിക്ചറിലേക്ക് കംസനെ കാണിച്ചിരിക്കുന്നു അല്ലെ. കംസന്റെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കംസൻ സ്വന്തം സഹോദരിയായിട്ടുള്ള ദേവകിയുടെയും വസുദേവരുടെയും ഒക്കെ വിവാഹമൊക്കെ നടത്തി കൊടുക്കുകയുണ്ടായി അല്ലെ. സന്തോഷപൂർവ്വം അവരെ കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സ്വന്തം തേരിലിരുത്തിയിട്ട് കംസൻ തന്നെ തേർ തെളിച്ചിട്ട് അവരെയൊക്കെ യാത്രയാക്കി ഉണ്ടായി. വഴിയിൽ വെച്ചിട്ട് ആ അശരീരി കിടക്കിണ്ടായി അല്ലെ. ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്നുള്ളത് അശരീരി കേട്ടയുടനെ ആ കംസന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ആസുരിക സ്വഭാവം പുറത്തേക്ക് വരികയുണ്ടായി അല്ലെ. ഉടനെ ദേവകിയുടെ മുടിക്കത്തിൽ പിടിച്ചിട്ട് വധിക്കാൻ ഒരുങ്ങുകയുണ്ടായി അല്ലെ. എങ്കിലും ആ വസുദേവർ തൽക്കാലത്തേക്ക് അതിൽ നിന്നും കംസനെ തടയുകയുണ്ടായി. കുട്ടികളൊക്കെ നിനക്കിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് അവിടെ നിന്നും അതിൽ നിന്നും ആ പ്രവൃത്തിയിൽ നിന്നും തടയുകയുണ്ടായി അല്ലെ. എങ്കിലും ആ കംസൻ അവരെ പിടിച്ചിട്ട് ജയിലിലിടുകയുണ്ടായി അല്ലെ. ആ കംസൻ എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടേയിരുന്നു, എപ്പോഴാണ് എന്നെ വധിക്കുന്ന ആ പുത്രൻ വരിക എന്നുള്ളത്. അതിനെക്കുറിച്ച് എപ്പോഴും ആകുലനായിരുന്നു, വ്യാകുലതയോടെ ഇരുന്നു. അത് എപ്പോഴും പ്രഭുപാദ് പറയും, കംസനെ ഓർത്ത പോലെ അല്ല നമ്മൾ ഓർക്കുന്നത്. കംസനും ഭഗവാനെ കുറിച്ച് ഓർത്തു. കൃഷ്ണൻ എപ്പോഴാണ് എന്നെ വധിക്കാൻ വരിക, ആ കൃഷ്ണനെ അതിനു മുന്നേ വധിക്കണം എന്നൊക്കെയാണ് എപ്പോഴും ഓർത്തുകൊണ്ടേയിരുന്നത് അല്ലെ. അപ്പോ അങ്ങനെയല്ല, നമ്മള്
എന്താണ് ഭഗവാനായിട്ട് നമ്മൾ ഓർക്കണം അല്ലെ. ആ കംസൻ ആ രീതിയിൽ ഓർത്തുവെങ്കിലും എന്താണ് അവസാനം സായുജ്യ മുക്തി ലഭിക്കുകയുണ്ടായി. ഭഗവാന്റെ കൈ കൊണ്ട് വധിക്കപ്പെടുന്നവർക്കൊക്കെ സായുജ്യ മുക്തി ലഭിക്കുന്നത് അത് യഥാർത്ഥമായിട്ടുള്ളതല്ല, ഭഗവാനിൽ ലയിച്ചു ചേരുന്നതാണ്. അത് ഭക്തന്മാർ ആഗ്രഹിക്കില്ല എന്ന് പറയും. അപ്പോ അങ്ങനെ ആ കംസൻ എങ്ങനെയാണ് രാജാവായിട്ടുള്ളത്? കംസൻ രാജാവായിട്ടുള്ളത് തന്നെ തന്റെ പിതാവായിട്ടുള്ള ആ ഉഗ്രസേന മഹാരാജാവിനെ പിടിച്ച് തുറങ്കലിൽ അടച്ച് ജയിലിൽ അടച്ചിട്ട് എന്നിട്ടാണ് രാജാവായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനായിട്ട് ആ സ്ഥാനമാനത്തിനായിട്ട് സ്വന്തം പിതാവിനെ തന്നെ പിടിച്ച് ജയിലിലിടുന്ന പ്രവൃത്തികൾ ഏർപ്പെടുന്ന ആസുരിക സ്വഭാവികള് എന്തും എന്താണ് ആ ധനം സമ്പാദിക്കാനായിട്ടും ആ സ്ഥാനം നേടാനും ഒക്കെ ആയിട്ടും പലതരത്തിലുള്ള ഇങ്ങനെ ആസുരികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. 13, 14, 15 ശ്ലോകങ്ങളിൽ പറയുന്നു, അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയെല്ലാം ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അസുര സ്വഭാവികള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അജ്ഞാനത്താല് എപ്പോഴും മോഹിതരായിരിക്കുന്നു പറയുന്നു. അപ്പൊ അവര് പലതരത്തിലും ധാരാളം ധനം സമ്പാദിക്കുന്നു അല്ലെ. അപ്പൊ അത് വീണ്ടും വീണ്ടും കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ ഉണ്ടാക്കിയ ധനം എന്താണ് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് അങ്ങനെയുള്ള പ്രവൃത്തികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു അല്ലെ. എന്നാൽ ഇത് ശാശ്വതമായിട്ട് ആണോ, നിലനിൽക്കുന്നതാണോ? അല്ല അല്ലെ. നമ്മുടെ ഈ ശരീരം നശിക്കുന്നതിനോടെ എല്ലാം നശിക്കുന്നതാണ് അല്ലെ. പ്രഭുപാദര് ഉദാഹരണം പറയും, നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ, ഭൂമിയൊക്കെ സ്വത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് പറയും എൻ്റെ സ്ഥലമാണ്, എൻ്റെ ഭൂമിയാണ് എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ അത് യഥാർത്ഥത്തില് നമ്മുടേതാണോ? നമ്മുടേതാണെങ്കിൽ നമ്മള് ജനിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവരണം. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അത് തിരിച്ചു കൊണ്ടുപോകും വേണം അല്ലെ. അല്ല, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ ഈ സ്ഥലവും ഈ ഭൂമിയോ ഇവിടെ ഉണ്ട്. ഇനി നമ്മള് ഇവിടുന്ന് പോയി കഴിഞ്ഞാലും അത് ഇവിടെ തന്നെ ഉണ്ട് അല്ലെ. അത് മറ്റു ആരെങ്കിലും ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ തലമുറ മക്കളോ ആരെങ്കിലും ഒക്കെ ഉപയോഗിക്കല്ലേ. അപ്പൊ നമ്മളതാണെങ്കിൽ നമ്മള് വരുമ്പോ കൊണ്ടുവരണം, തിരിച്ചു പോകുമ്പോ കൊണ്ടുപോകൊക്കെ വേണം അല്ലേ. നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഉണ്ട്, നമ്മൾ ഇവിടുന്ന് പോയാലും ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റേതാണ്, ഭഗവാനാണ് ഇതെല്ലാറ്റിന്റെയും അവകാശം. നമ്മൾ പഠിച്ചു, ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ നമ്മളോട് ഇതൊക്കെ നമുക്ക് ഇവിടെ അനുഭവിച്ചു കൊള്ളാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ്, നമ്മളോട് കാരുണ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ അസുര സ്വഭാവികള് അതൊക്കെ അവരുടേതാണ്, അതുകൊണ്ട് എല്ലാമായി എന്നൊക്കെ അവര് കരുതുന്നു. പിന്നെയോ എല്ലാവരെയും അതിന് തടസ്സം നിൽക്കലൊക്കെ ശത്രുക്കളായി കരുതുന്നു അല്ലെ. അവരെയൊക്കെ വധിക്കുന്നു. ഇനിയും മറ്റുള്ളവരെയൊക്കെ അങ്ങനെ ശത്രുക്കളായിട്ട് വരുന്നവരെയൊക്കെ വധിക്കുമെന്ന് പറയുന്നു. അപ്പോ അവര് വിചാരിക്കുന്നു ഇങ്ങനെയുള്ള ആ സ്ഥാനമാനങ്ങളും ആ പൈസയും അതൊക്കെ എപ്പോഴും സംരക്ഷിക്കുക എന്നല്ലേ. നമ്മുടെ ശരീരം നശിക്കുന്നതുകൊണ്ട് ഇതൊക്കെ നശിക്കും അല്ലെ. നമ്മൾ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ. നമ്മൾ ആത്മീയമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ശാശ്വതമായിട്ട് നിലനിൽക്കുള്ളൂ അല്ലെ. മറ്റുള്ളതൊക്കെ ഇവിടെ ഉപേക്ഷിക്കേണ്ടതാണ്, നശിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അവര് അതിനായിട്ട് പലതരത്തിലുള്ള തപസ്സുകൾ ചെയ്യുക ഒക്കെ ചെയ്യും അല്ലെ. നമ്മൾ ഹിരണ്യകശിപുവിനെ ഹിരണ്യാക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, അവരൊക്കെ തപസ് ചെയ്ത് എന്തിനാണ് ഭഗവാനെ തന്നെ ഇല്ലാതാക്കാനായിട്ടൊക്കെ അല്ലെ. അസുര സ്വഭാവികള് അങ്ങനെയാണ്. ഈ പിക്ചറിൽ കാണാൻ നമുക്ക് ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് അല്ലെ. കള്ളച്ചൂതൊക്കെ കളിച്ചിട്ട് എല്ലാം പാണ്ഡവരിൽ നിന്ന് എല്ലാം കൈക്കലാക്കി അല്ലെ. അങ്ങനെ ദ്രൗപദിയെ തന്നെ എന്താണ് അപമാനിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ കാരുണ്യം കാണിച്ച് ഭഗവാൻ ആ വസ്ത്രത്തിന്റെ രൂപത്തില് ദ്രൗപദിക്ക് അഭയം നൽകിയിട്ടുണ്ടായി അല്ലെ. അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയസുഖങ്ങളിലെ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അസുരന്മാരൊക്കെ എപ്പോഴും ഇങ്ങനെയുള്ള മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന അങ്ങനെയുള്ള പ്രവൃത്തികളിലൊക്കെ
ഏർപ്പെടുന്നു. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു. അങ്ങനെ അവരെ നരകത്തിൽ പോയി വീഴുന്നു എന്ന് പറയും. ഇവിടെ പിക്ചറിലെ ശിശുപാലനെ നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അല്ലെ. ശിശുപാലൻ ഭഗവാനോട് എപ്പോഴും അസൂയ ഉള്ള ആളായിരുന്നു. എപ്പോഴും ഭഗവാനെ പറ്റി കുറ്റം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരിക്കലേ രാജസൂയ യജ്ഞത്തിൽ വെച്ചിട്ട് എല്ലാ ദിവസവും 100 തവണയില് ആവുന്നതിന് മുന്നേ അവിടെ നിർത്തും. ഒരിക്കലേ ശിശുപാലൻ 4 കൈകളോട് കൂടിയായിരുന്നു ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴ് ജ്യോത്സ്യരുടെ അടുത്ത് പോയപ്പോഴേ അമ്മയോട് പറയുകയുണ്ടായി, ഇദ്ദേഹം ആരെ കാണുമ്പോഴാണ് 2 കൈകൾ അപ്രത്യക്ഷമാവുന്നത്, അദ്ദേഹമാണ് ഇവനെ വധിക്കുക എന്ന്. അപ്പൊ അങ്ങനെ കൃഷ്ണനെ ഒരിക്കലും കാണുന്ന സമയത്ത് ശിശുപാലന്റെ 2 കൈകൾ അപ്രത്യക്ഷമായി. അപ്പോൾ അമ്മയ്ക്ക് അറിഞ്ഞു ഈ കൃഷ്ണനാണ് ശിശുപാലനെ വധിക്കാൻ പോകുന്നത്. അങ്ങനെ കൃഷ്ണനോട് പറഞ്ഞു, എന്റെ മകനെ വധിക്കരുത് എന്ന് പറയും. കൃഷ്ണൻ പറഞ്ഞു, 100 തവണ വരെ അവൻ എന്നെ ദ്രോഹിച്ചോട്ടെ, കുറ്റം പറഞ്ഞോട്ടെ. എന്നെ എപ്പോഴാണ് എന്റെ ഭക്തന്മാരെ ദ്രോഹിക്കുന്നത്, അവരെ അനാവശ്യമായിട്ട് അപമാനിക്കുന്നത്, അപ്പോഴൊക്കെ ഞാൻ ഇവനെ വധിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാജസൂയ യാഗം നടക്കുന്ന സമയത്ത് അവിടെ പാണ്ഡവരൊക്കെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറുകയുണ്ടായി. പിന്നെ അതിന്റെ യാഗത്തിന്റെ അധിപനായിട്ട് അവിടെ ഭഗവാനെ എല്ലാ സ്വീകരണങ്ങളും നൽകി ഇരുത്തുകയുണ്ടായി. അപ്പോൾ ഇതൊന്നും ശിശുപാലനെ ഇഷ്ടപ്പെട്ടില്ല. ശിശുപാലൻ ഭഗവാനെയും പാണ്ഡവരെയും യുധിഷ്ഠിരമഹാരാജാവിനെ എല്ലാവരെയും കുറ്റം പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞ് ഇവരൊക്കെ അപമാനിച്ചിട്ട് 100 തവണ എന്നുള്ളതൊക്കെ കഴിഞ്ഞു. ഉടനെ ഭഗവാൻ സുദർശനം അയച്ചിട്ട് ആ ശിശുപാലനെ വധിക്കുകയുണ്ടായി. 17ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യത്നങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. നമുക്കറിയാം അസുരന്മാരൊക്കെ കഠിന തപസ് അനുഷ്ഠിക്കും അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? അവര് മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള വരങ്ങൾ നേടാനായിട്ടാണ് ഇങ്ങനെയുള്ള കഠിന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നത് അല്ലെ. നമുക്കറിയാം രാവണനായാലും മറ്റുള്ള ഹിരണ്യാക്ഷനായാലും ഹിരണ്യകശിപു അല്ലെ, അങ്ങനെ ധാരാളം ആൾക്കാരെ നമ്മൾ കണ്ടു. ഇപ്പൊ ഇവിടെ ഈ പിക്ചറിൽ കാണാം നിങ്ങൾക്ക് ഭസ്മാസുരൻ. അദ്ദേഹം കഠിന തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. അവസാനം ശിവൻ പ്രത്യക്ഷപ്പെടാത്തപ്പോൾ സ്വന്തം ശിരസ് തന്നെ മുറിച്ചെടുത്തിട്ട് അഗ്നിയിൽ ഹോമിക്കാൻ ശ്രമിക്കുകയുണ്ടായി. അപ്പൊ ഉടനെ ശിവൻ പ്രത്യക്ഷപ്പെടുകയും വരങ്ങൾ നൽകിയുണ്ടായി. വരം ചോദിച്ചത് ഞാൻ ആരെ തൊടുന്നുണ്ടോ അവര് ഭസ്മമാവണം എന്നായിരുന്നു. അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ശിവൻ അനുഗ്രഹം നൽകുകയും ഉടനെ തന്നെ ഭസ്മാസുരൻ അദ്ദേഹം അത് പരീക്ഷിച്ചു നോക്കാനായിട്ട് ശിവനെ നേരെ തിരികുകയും ചെയ്തു. ശിവനെ സ്പർശിച്ചിട്ട് ഭസ്മമാക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പൊ അസുര സ്വഭാവികൾ അങ്ങനെയാണ്. ഉപകാരം ചെയ്ത വരം കൊടുത്ത അവരെ തന്നെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് അങ്ങനെയുള്ള തപസ്സുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്ന ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യത്വ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവിടെ പിക്ചറിൽ കാണാം, ഇത് പാലാഴി കടഞ്ഞ് അമൃത് ദേവന്മാർക്കൊക്കെ കൊടുക്കുന്ന അവസരത്തിൽ ഒരു സിംഹകേയൻ എന്ന അസുരൻ ദേവന്റെ വേഷം ധരിച്ചിട്ട് അവിടെ പോയി നിൽക്കുകയും അമൃത് വാങ്ങിച്ച് കഴിക്കുകയും ഉണ്ടായി. അമൃത് കൊടുത്ത ഉടനെ തന്നെ സൂര്യചന്ദ്രന്മാര് പറയുകയുണ്ടായി മോഹിനി മൂർത്തിയോട്, അത് അസുരനാണ്, കൊടുക്കല്ല എന്ന് പറയുമ്പോഴേക്ക് അമൃത് കൊടുത്തു കഴിഞ്ഞിരുന്നു, അത് കുടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ അസുരൻ അസുരനെ സുദർശനം അയച്ചിട്ട് ആ ശിരസ് വേറെ അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ മരണപ്പെട്ടില്ല. ആ ശിരസ് വേറെയും ഉടല് വേറെയും ആയിട്ട് മാറുകയുണ്ടായി. അപ്പൊ അതാണ് ജ്യോതിഷത്തിലൊക്കെ നമ്മൾ രാഹു കേതു എന്ന് പറയുന്നത് അതാണ് എന്ന് പറയുന്നു. അപ്പോ ഇങ്ങനെയുള്ള ശിരസില്ലാത്ത രൂപമൊക്കെ കാണാം. അത് അങ്ങനെ ഈ അസുരൻ അമൃത് കഴിക്കുകയും അങ്ങനെ വധിക്കുകയും ചെയ്തതാണെന്ന് പറയും. അപ്പൊ അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണമുണ്ടായില്ല. അപ്പൊ ഈ അസുരന്റെ രക്തം ഭൂമിയിൽ വീഴുകയും
അതിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലെ ശ്വേതരക്താണുക്കൾ എന്നൊക്കെ ഇപ്പൊ നമ്മൾ പറയല്ലേ, വെളുത്ത രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ എന്നൊക്കെ പറയല്ലേ. അപ്പൊ അതുപോലെ ആ അസുരന്റെ ശരീരത്തിൽ നിന്ന് വീണിട്ടുള്ള ആ രക്തം, അതാണ് ആ ചുവന്നുള്ളി വെളുത്തുള്ളി ആയത് മാറിയത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അത് ഔഷധമാണ്. അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അത് ഔഷധമാണ്. ആയുർവേദിക് മരുന്നുകളിലൊക്കെ ഉപയോഗിക്കും. എന്നാൽ അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നു. അത് അസുരന്റെ ആ ശരീരത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ രക്തം അതിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എടുക്കുന്നില്ല. അത് തമോ ഗുണത്തിലുള്ള ഭക്ഷണ പദാർത്ഥമാണെന്ന് പറയുന്നു. എന്നാല് ഔഷധത്തില് ഉപയോഗിക്കുന്നത് അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അതിന് ഔഷധത്തില് ചേർക്കുന്നു, നല്ല ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമൻ ശിവാസുരിഷേവ യോനിഷു. ഈശാലുക്കളും ദുർബതികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇവിടെ ഈ പിക്ചറിൽ കാണുന്നത് ഒരിക്കലും ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള 4 കുമാരന്മാര് അവര് ഒരിക്കലും വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അതുവരെ പരമാത്മാവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നീട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, അങ്ങനെ വൈകുണ്ഠത്തിലെ ഭഗവാനെ കാണാനായിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ബ്രഹ്മാവ് അവരെ സൃഷ്ടിച്ചിട്ട് അവരോട് വീണ്ടും സൃഷ്ടികർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയുകയുണ്ടായി. എന്നാൽ അവര് അതിന് തയ്യാറായില്ല. അങ്ങനെ അവരോട് നിങ്ങൾ എപ്പോഴും ഈ ശിശുക്കളായി തന്നെ, ശിശുക്കളുടെ രൂപത്തിലാവട്ടെ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ശപിക്കുന്നുണ്ട്. അതിന്റെ പ്രകാരം അവരൊക്കെ വലിയ ജ്ഞാനികളാണ്. അപ്പോൾ അത്രയും ഉയർന്ന തലത്തിലുള്ളവരാണെങ്കിലും അവർ ചെറിയ കുട്ടികളുടെ പോലത്തുള്ള ശരീരത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയനും വിജയനും വൈകുണ്ഠത്തിന്റെ കാവൽക്കാരായിട്ടുള്ള അവരെ ഇതിൽ നിന്നും അവരെ ഭഗവാനെ ദർശിക്കുന്നതിൽ നിന്നും തടയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവരോട് ദേഷ്യപ്പെടുകയും അവരെ ശപിക്കുകയും ഉണ്ടായി. അപ്പൊ ഭഗവാനും അപ്പോഴത്തേക്ക് അവിടേക്ക് എത്തുകയും അങ്ങനെ അവർക്ക് ഒന്നുകില് 3 ജന്മം അസുരന്മാരായിട്ട് ആ 3 ജന്മത്തിലും ഭഗവാന്റെ കൈകൊണ്ട് തന്നെ മരണം സംഭവിക്കും. അങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വീണ്ടും ഈ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യാം. അല്ല, 100 ജന്മങ്ങള് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാനും പറയുകയുണ്ടായി. മനുഷ്യരായിട്ട് തന്നെ 100 ജന്മങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടേക്ക് വരാം. അപ്പൊ അവർക്ക് ഭഗവാന്റെ സേവകന്മാരാണ് അവര്. അപ്പൊ ആ അജ്ഞാനത്താൽ ഉണ്ടായതാണ്, ഇവര് ചെറിയ കുട്ടികളാണ് എന്ന ധാരണയിലാണ് ആ ഭഗവാന് ദർശനം നേടുന്നതിൽ നിന്നും തടഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ വിട്ട് കൂടുതൽ സമയം നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ആ ഒരു തീരുമാനമെടുത്തു, 3 ജന്മങ്ങളിൽ അസുരന്മാരായാലും കുഴപ്പമില്ല, നമുക്ക് വേഗത്തിൽ തന്നെ ഇവിടെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് സേവനങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതിന്റെ പിന്നില് ഭഗവാന്റെ ഒരു ലീല കൂടിയുണ്ട്. ഭഗവാന് ആരെങ്കിലും ശത്രുക്കളായിട്ട് വരണമെങ്കിൽ അതിനും ഒരു യോഗ്യത വേണം. സാധാരണ ഇവിടെയുള്ള ഒരാളുമായിട്ട് ഭഗവാന് യുദ്ധം ചെയ്യാനോ അങ്ങനെയുള്ള ലീലകൾ ഏർപ്പെടാനോ ഭഗവാന്റെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അതിനും യോഗ്യത വേണം. അതുകൊണ്ട് തന്നെ വൈകുണ്ഠത്തിലുള്ള ജയവിജയന്മാരെ ഇവിടേക്ക് കൊണ്ടുവരികയുണ്ടായി ഭഗവാന് ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരാണ് ആദ്യം ആ സത്യയുഗത്തില് ആ ഹിരണ്യകശിപുമായി, പിന്നീട് ത്രേതായുഗത്തിലെ രാവണനും കുംഭകർണനുമാവുകയും, പിന്നീട് ദ്വാപരയുഗത്തിലെ ശിശുപാലനും ദണ്ഡഭക്തനുമാവുകയും ജന്മങ്ങൾ എടുക്കുകയുണ്ടായി. അപ്പൊ ഇത് ഭഗവാന്റെ കൂടെ അവരൊക്കെ ആ ജന്മങ്ങളിലൊക്കെ ഭഗവാന്റെ കൈകൊണ്ട് തന്നെ വധിക്കപ്പെടുകയുണ്ടായി. അപ്പോ അവർ തന്നെയാണ് ചൈതന്യ ചരിതാമൃതം പറയുന്നു, അവർ തന്നെ വീണ്ടും കലിയുഗത്തിലെ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടേക്ക് അവതരിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ അവരും വരുന്നു. അങ്ങനെ അവര് നേരത്തെ നമ്മൾ പറഞ്ഞു ജഗായി മതായി അതായിട്ടും വരികയുണ്ടായി എന്ന് പറയുന്നു. ഭഗവാന്റെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കൂടെ അവർ വരുന്നത്. അപ്പൊ അവർക്ക് ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനായിട്ട് അസുരന്മാരുടെ ജന്മങ്ങളായാലും അത് പ്രശ്നമില്ല. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനാണ് വേഗം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജന്മമായിട്ടും അവര് സ്വീകരിക്കുകയുണ്ടായി. അത്
ആസുരിയോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യാദമാംഗതി. കുന്തിപുത്ര, ആസുര ജീവിഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തിക്കില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. നേരത്തെ പറഞ്ഞു ആസുരിക സ്വഭാവികളെ കുറിച്ച് അല്ലെ. അങ്ങനെയുള്ള ആസുരിക സ്വഭാവികള് അവരെന്താണ്? ഭഗവാനെ കുറിച്ച് ഓർക്കുകയോ ഭഗവാനെ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ അവര് ഭഗവാനെ ഓർക്കാനായിട്ട് ശ്രമിക്കുന്നില്ല അല്ലെ. അപ്പൊ അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങൾ പിന്നീട് ലഭിക്കും അല്ലെ. നമ്മൾ പഠിച്ചു പറയുന്ന യഥാമാം പ്രപത്തിന്റെ സ്ഥാംസദൈവ ഭജാമ്യഹം. നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ച് ഭഗവാൻ പ്രതിഫലം തരുന്നു അല്ലെ. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനും ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കാനും അതിനൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അതിനുള്ള അവസരം തരുന്നു. അല്ല, ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനും സാഹചര്യങ്ങൾ ഒരുക്കും. ഭഗവാൻ ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തെ തടയപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഭഗവാനെ മറന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്താ ചെയ്യാ? നമുക്ക് ഭൗതിക പ്രകൃതി അങ്ങനെയുള്ള ജന്മങ്ങൾ നമുക്ക് പിന്നീട് ലഭിക്കും. നമുക്ക് മൃഗങ്ങളൊക്കെ പട്ടിയും പൂച്ചയും ഇതൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭഗവത്ഗീത പഠിക്കുക അതൊന്നും ആവശ്യമില്ല അല്ലെ. അവർക്കൊക്കെ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാം. അപ്പൊ പിന്നീട് അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കുന്നു. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തദാ ലോഭ തസ്മാത്തേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം ഇവ ആത്മാവിനെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോ ഇവിടെ പറയുന്നു കാമം, ക്രോധം, ലോഭം എന്നിവ നരകത്തിലേക്ക് പോകാനുള്ള വാതിലുകളാണെന്ന് പറയുന്നു. നരകത്തിന്റെ കവാടങ്ങളാണെന്ന് പറയുന്നു. നമ്മള് ഇത് ഒക്കെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. അത് നമ്മുടെ ആത്മാവിനെ തന്നെ അധപതനത്തിലേക്ക് എത്തിക്കും. ഏതേൽ വിമുക്ത കൗന്ദേയ ത്വമാദോരൈ സ്ത്രീഭിർനരഃ ആചര്യത്യാത്മന ശ്രേയ തതോ യാന്തി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. കാമക്രോധ ലോഭം ഇതിൽ നിന്നൊക്കെ മുക്തരായിട്ട് ഉള്ളവരെ അവർ ഭഗവാന്റെ പരമപദത്തിൽ എത്തിച്ചേരുമെന്ന് ഭഗവാനോട് പറയുന്നു. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിയന്ത്രണങ്ങളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് വരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ എന്ന് പറയുന്നു. നമ്മൾ ഈ കാമക്രോധത്തിൽ ലോകങ്ങളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ ഈ അനർത്ഥങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും ഇല്ലാതാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിക്കണം എന്ന് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആ ഉള്ളിലുള്ള ഈ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഇല്ലാതായി തീരും. അപ്പോ ഇവിടെ പറയുന്നു അങ്ങനെ മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചിട്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അപ്പൊ ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ എന്ന് പറയുന്നു. നമ്മള് കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവർക്കും സാധിക്കില്ല അല്ലെ. ഭഗവാൻ തന്നെ നേരത്തെ പറഞ്ഞു ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യത്തെ വാസുദേവ സർവവിധി സമഹാത്മസു. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമസത്യം എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭഗവാന്റെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ നാമം ജപിക്കാനും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന അല്ലെ. നമുക്ക് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ട് ലഭിച്ചിട്ടുള്ളതാണ് ഈ സുവർണ അവസരം അല്ലെ. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ ഭക്തി ലതാഭിച്ചെന്ന്. നമ്മൾ അനേകം ജന്മങ്ങൾ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലെ ഇതൊക്കെ കറങ്ങിത്തിരിഞ്ഞിട്ട് വന്നിട്ട് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഈ ഭക്തി ലതാബീജം ലഭിക്കുന്നത്. ഭക്തി കൃഷ്ണ ഭക്തി ലഭിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്കത് ലഭിച്ചു കഴിഞ്ഞു. നമ്മൾ പഠിച്ചു അല്ലെ. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്ന അതിന് നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കണം അല്ലെ. എന്താണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അല്ലെ. അത് നിത്യവും ജപിക്കുകയാണെങ്കിൽ ആ ചെടിയും വളർന്ന് പുഷ്പിച്ച് കായ്ച്ച് ആ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ആ കൃഷ്ണാബോധത്തിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ ഭാഗ്യമാണ് എന്ന് പറയുന്നു. അപ്പോ ഇതിൽ എത്തിച്ചേർന്നവർക്ക് വിജയം സുനിശ്ചിതം തന്നെയാണെന്ന് പറയുന്നു. പ്രഭുപാദർ പറയും ഇത് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റ് ആണ്. നമ്മളപ്പോ ഇതില് കയറി ഇരുന്നാൽ മതി. ഇത് നേരെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേരും. നമ്മൾ ഇതിനെ ഇടയിൽ ഇറങ്ങിപ്പോകാതിരിക്കാൻ മതി, അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി എന്ന് പറയും. നമുക്ക് ഇപ്പം എവിടെയെങ്കിലും ദുബൈയിലോ എവിടെയെങ്കിലും പോകുന്നത് നമ്മൾ ഇന്നായിരിക്കും, നമ്മള് ആ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ നമ്മൾ അവിടെ പൈലറ്റിന്റെ അടുത്ത് പോയി ചോദിക്കോ ഈ ഫ്ലൈറ്റ് ദുബൈയിൽ പോവില്ലേ, അവിടെ എത്തില്ലേ എന്നൊക്കെ ചോദിക്കോ? ഇല്ല, നമുക്ക് ആ പൈലറ്റില് പൂർണ്ണ വിശ്വാസമാണ് അല്ലെ. നമ്മൾ ദുബൈയിൽ എത്തിച്ചേരും അല്ലെ. നമ്മൾ അവിടെയൊക്കെ എല്ലാ ടാക്സിക്കും ഒക്കെ വിളിച്ച് പറഞ്ഞു വെക്കും അല്ലെ. നമുക്ക് ആ പൈലറ്റില് വിശ്വാസം, പൂർണ്ണ വിശ്വാസം, നമ്മൾ അവിടെ എത്തും, ഈ പൈലറ്റ് നമ്മളെ അവിടെ എത്തിക്കും എന്നൊക്കെ അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാന്റെ പൈലറ്റാണ് നമ്മുടെ ഗുരു. ആ ഗുരു പറയുന്നു നിങ്ങളെ ഞാൻ കൃഷ്ണന്റെ അടുത്തേക്ക് എത്തിക്കുമെന്ന് ഉറപ്പ് തരുന്നു. അതിൽ നമ്മൾ വിശ്വസിക്കണം. ഈ ഭഗവാൻ ശാസ്ത്രങ്ങൾ പറയുന്ന രീതിയിൽ ജീവിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുമെന്ന് ഗുരു നമുക്ക് ഉറപ്പ് തരുന്നു. അപ്പോ അത് നമ്മൾ വിശ്വസിക്കണം അല്ലെ. അപ്പൊ പ്രഭുപാദർ പറയുന്നു നമ്മള് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കണം എപ്പോഴും. തീർച്ചയായിട്ടും ജീവിത അവസാനം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് പറയുന്നു. നമുക്ക് ഫ്ലൈറ്റിൽ പോകാനായിട്ട് ധാരാളം കാര്യങ്ങൾ വേണം അല്ലെ. വിദേശത്തൊക്കെ പോവാം, വിസ, പാസ്പോർട്ട് അല്ലെ, എമിഗ്രേഷൻ ക്ലിയറൻസ്, പിന്നെ ഇപ്പോൾ എന്താണ് കൊറോണ ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് അതിന്റെ റിപ്പോർട്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ വേണം അല്ലെ. നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് ഒരേ ഒരു കാര്യമേ വേണ്ടൂ. എന്താണ്? ആ ടിക്കറ്റാണ് ഇത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അതേ വേണ്ടൂ, വേറൊന്നും വേണ്ട നമുക്ക് തിരിച്ചു പോകാനായിട്ട്. യാതൊരു ചെലവുമില്ല അല്ലെ. അപ്പോ അത് നമ്മളെല്ലാവരും എപ്പോഴും ചെയ്യുക. അപ്പോ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്നതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കുക, നിങ്ങൾ അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്. വിദേശത്തുള്ളവരൊക്കെ നമ്മളെ ഇവിടെ കേരളത്തിലുള്ള പോലെയല്ല, അവരൊക്കെ അങ്ങനെ ഒരു കാര്യം കണ്ണുമടച്ച് വിശ്വസിച്ചിട്ട് അതിലേക്ക് വരുന്നവരല്ല. അവരൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചു, എത്രയോ കാലം പഠിച്ചു. അതിന് ശേഷമാണ് അവരൊക്കെ ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രഭുപാദന്റെ ഭഗവത്ഗീതയിൽ തെറ്റ് കണ്ടുപിടിക്കാൻ നോക്കിയിട്ട് തന്നെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രഭുപാദന്റെ ഭഗവത്ഗീതയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ വിമർശിക്കാനായിട്ട് അദ്ദേഹം ഭഗവത്ഗീത തന്നെ വായിച്ചു, കുറേ പ്രാവശ്യം വായിച്ച് അദ്ദേഹം പിന്നീട് ഡിവോട്ടി ആയിട്ട് മാറുകയുണ്ടായി. അപ്പോ അതുപോലെ എന്താണ്, ഇത് ഏറ്റവും ഉയർന്നതാണ്. അപ്പോ അത് നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നമ്മൾ ഭഗവാന്റെ വാക്കുകള്, ഗുരുവിന്റെ വാക്കുകള് തീർച്ചയായിട്ടും നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു പോവാൻ സാധിക്കും. അപ്പോ ഇവിടെ 23ാമത്തെ ശ്ലോകം. യശാസ്ത്ര വിധി മൃത്സജ്യ വർത്തതേ കാമകാരത ന സദ്സിദ്ധിമമാപ്നോതി ന സുഖം ന പരാംഗതി. ശാസ്ത്രവിധങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇപ്പൊ നമ്മുടെ ശ്രീമദ് ഭാഗവത്തിൽ കലിപുരുഷൻ വസിക്കുന്നതായിട്ടുള്ള 4 സ്ഥലങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ അടുത്ത് കലിപുരുഷൻ പറഞ്ഞു, എനിക്ക് വസിക്കാനുള്ള സ്ഥലം ചോദിച്ചപ്പോൾ ഈ 4 സ്ഥലങ്ങളിൽ നീ പോയി വസിച്ചോളൂ എന്ന് കലിപുരുഷനോട് പറയുകയുണ്ടായി. അപ്പോ ഒന്ന് ചൂതാട്ടം നടക്കുന്ന സ്ഥലം, പിന്നെ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന സ്ഥലം, പിന്നെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം, മദ്യപാനം അങ്ങനെയൊക്കെ നടക്കുന്ന സ്ഥലം, പിന്നെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്ന സ്ഥലം. ഈ സ്ഥലങ്ങളിലൊക്കെ നീ പോയി വസിച്ചോളൂ എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് കലിയോട് പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. അങ്ങനെ കലിപുരുഷൻ എല്ലായിടത്തും പരീക്ഷത്തിന്റെ കാലഘട്ടത്തിൽ പരിധി നടക്കാൻ തുടങ്ങി. എവിടെയാണ് എനിക്ക് വസിക്കാൻ സാധിക്കാൻ? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണകാലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്ന ഒരു സ്ഥലവും കലിപുരുഷനെ കാണാൻ സാധിച്ചില്ല. അവസാനം കലിപുരുഷൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇവിടെ എന്നും അങ്ങയുടെ ഈ ഭരണകാലത്തിൽ ഈ കാര്യങ്ങളൊന്നും നടക്കുന്ന ഒരു സ്ഥലവും കാണാൻ സാധിച്ചില്ല. എനിക്ക് വസിക്കാനായിട്ട് വേറെ എവിടെയെങ്കിലും സ്ഥാനം തരണം എന്ന് പറയണ്ടേ. അങ്ങനെ പറയുകയുണ്ടായി. എവിടെയാണോ അമിതമായിട്ട് സ്വർണം അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉള്ളത് അവിടെ നീ വസിച്ചോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ
അങ്ങനെ കലിപുരുഷൻ വസിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയും. ഇവിടെ ഇങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളിൽ കലി വസിക്കും എന്നാ പറയുക. അപ്പോ ഇത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണമെന്ന്. ചൂതാട്ടം അത് നമ്മുടെ സത്യസന്ധതയൊക്കെ ഇല്ലാതാക്കും. പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് നമ്മുടെ തപശ്ചര്യയെ ഇല്ലാതാക്കും, നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കും. പിന്നെ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നത് അത് നമ്മുടെ ദയയെ ഇല്ലാതാക്കും, സഹജീവികളോടുള്ള ദയ അത് ഇല്ലാതാക്കും. അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ അത് നമ്മുടെ ശുചിത്വത്തെ ശൗച്യത്തെ ബാധിക്കും, തപശ്ചര്യയെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കണമെന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഈ കലിപുരുഷൻ വസിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ആസുരികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ ഇത് സത്യയുഗത്തിൽ ഈ ഗുണങ്ങള് രണ്ടും രണ്ട് ഗ്രഹങ്ങളിലായിരുന്നു. എന്താണ് ആ സത്യയുഗത്തില് വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചു അല്ലെ. ഹിരണ്യാക്ഷൻ ആ ഭൂമിയെ എടുത്തിട്ട് ആ ഗർഭോദക സമുദ്രത്തിന്റെ അടിയിൽ ഒളിപ്പിക്കുകയുണ്ടായി അല്ലെ. രണ്ട് ഗ്രഹങ്ങളിലായിരുന്നു അന്ന് അസുരനും ഭഗവാൻ ഉണ്ടായിരുന്നത്. പിന്നീട് ത്രേതായുഗത്തില് അത് രണ്ട് രാജ്യങ്ങളിലായിട്ട് മാറുകയുണ്ടായി. ശ്രീരാമചന്ദ്ര ഭഗവാൻ അയോധ്യയിലും രാവണൻ ലങ്കയിലും അല്ലെ, ഇന്നത്തെ ശ്രീലങ്കയിലും രണ്ട് രാജ്യങ്ങളിലായിട്ടായിരുന്നു. പിന്നീട് ദ്വാപരയുഗത്തില് ആസുരന്മാരും ദേവന്മാരും ആസുരിക ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും അത് ഒരേ കുടുംബത്തിൽ തന്നെയായി. കുരുവംശം എന്ന് പറഞ്ഞാല് പാണ്ഡവരും കൗരവരും ഒക്കെ ഉൾപ്പെടുന്നത് അല്ലെ. അപ്പോ അതിൽ നമുക്കറിയാം കൗരവരൊക്കെ അധർമ്മത്തിന്റെ പക്ഷത്തായിരുന്നു, ആസുരികമായിട്ടുള്ള പ്രവൃത്തികളായിരുന്നു ചെയ്തിരുന്നില്ല. പാണ്ഡവരെ ദൈവികമായിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. ദൈവിക പക്ഷത്തായിരുന്നു, ദൈവിക ഗുണങ്ങളോട് കൂടിയിട്ടാണ് നേരത്തെ അർജുനനോട് തന്നെ ഭഗവാൻ പറയുകയുണ്ടായി അല്ലെ. ഒരേ കുലത്തിൽ തന്നെ അത് വരികയുണ്ടായി, ഒരേ കുടുംബത്തിൽ തന്നെ. അതും കഴിഞ്ഞ് കലിയുഗമായപ്പോഴെന്താ സംഭവിച്ചത്? ഇത് രണ്ടും നമ്മുടെ ഉള്ളിൽ തന്നെയായി, ഒരാളുടെ ഉള്ളിൽ തന്നെ. അപ്പോ സത്യയുഗത്തില് രണ്ട് ഗ്രഹങ്ങളിലായിരുന്നു, പിന്നീട് ത്രേതായുഗത്തില് രണ്ട് രാജ്യങ്ങളിലായി, താപരയുഗത്തില് ഒരു കുടുംബത്തിൽ തന്നെയായി ഇത് രണ്ടും. എന്നാല് കലിയുഗം വന്നപ്പോൾ ഇത് രണ്ടും ഒരാളുടെ ഉള്ളിൽ തന്നെയായി, നമ്മുടെ ഉള്ളിൽ തന്നെ. ആസുരിക ഗുണങ്ങളുണ്ട്, ദൈവിക ഗുണങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കും, ദേഷ്യപ്പെട്ട് പെരുമാറും അല്ലെ, മോശം രീതിയിൽ പ്രവർത്തിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ചിലപ്പോഴും നമ്മൾ നല്ല രീതിയിൽ പെരുമാറും, നല്ല സന്തോഷത്തോടെ ഇരിക്കും, നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് ഗുണങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ആയി. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് എന്താണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഈ ഗുണങ്ങൾ രണ്ടും നമ്മളുള്ളത് കൊണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ ആ 3 ശ്ലോകങ്ങളായി നമുക്ക് പറഞ്ഞു തന്നു ദൈവിക ഗുണങ്ങളെ കുറിച്ചൊക്കെ. 26 തരത്തിലുള്ള ദൈവിക ഗുണങ്ങൾ അല്ലെ. അതൊക്കെ നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. തസ്മാ ശാസ്ത്രം പ്രമാണന്തെ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മള് ശാസ്ത്രങ്ങളുടെ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എന്ന് പറയുന്നു. അപ്പോ ഈ നിയമനിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. അങ്ങനെയാണെങ്കിൽ ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ അവര് ഗുരു, സാധു, ശാസ്ത്രം ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് അവര് പ്രവർത്തിക്കുന്നത്. അവര് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പ്രചരിപ്പിക്കുന്നുള്ളൂ. അത് തന്നെ മറ്റുള്ളവർക്കൊക്കെ ശിഷ്യന്മാരൊക്കെ പറഞ്ഞു കൊടുക്കൂ. പിന്നെ അവരുടെ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. പിന്നെ മറ്റുള്ള സന്യാസിമാർ, സാധുക്കള് അവരിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയാ. അപ്പൊ ഗുരു, സാധു, ശാസ്ത്രം ഇതൊക്കെ അനുസരിച്ചിട്ടാണ് എന്താണ് മറ്റുള്ളവർക്ക് ശിഷ്യന്മാർക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്നത്. പ്രഭുപാദരായിട്ടുള്ള മറ്റുള്ള പ്രഭുപാദരുടെ ശിഷ്യന്മാരായാലും എല്ലാം തന്നെ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതങ്ങൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനമത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞല്ലേ, ഭഗവാൻ പറഞ്ഞു എന്താണ്, ആ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സത്യം മനസ്സിലാക്കിയ അയാള് എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചതിന് തുല്യമാണ് എന്ന് ഭഗവാൻ തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിന്റെ എല്ലാത്തരം വീഴ്ചകൾക്കുമുള്ള കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണെന്ന്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നതും ഈ ഭൗതിക ശക്തിക്ക് 3 ഗുണങ്ങളുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. അത്രയും സാധിക്കാത്തവർക്ക് രജസ്തമോ ഗുണങ്ങളുടെ അകപ്പെട്ട് അസുര ജീവിതം നയിക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോ എന്താണ് ഈ നിരീശ്വരവാദികളല്ലേ, അവര് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടും എല്ലാറ്റിനോടും അവർക്ക് വെറുപ്പാണ് അല്ലെ. അവരെല്ലാ ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും അവരെയൊക്കെ നിന്ദിക്കുന്നു അല്ലെ, അങ്ങനെയുള്ള അപരാധങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അതിന്റെയൊക്കെ ഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കും. നമുക്ക് കാണാൻ സാധിക്കും അങ്ങനെയുള്ള അവിശ്വാസികളെ. അവരൊക്കെ എടുത്തു കഴിഞ്ഞാല് ഒരവസാന കാലങ്ങളിലൊക്കെ അവര് പലതരത്തിലുള്ള രോഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു, അങ്ങനെയുള്ള അപരാധങ്ങളൊക്കെ ചെയ്യുന്ന അല്ലെ. അപ്പോ അങ്ങനെയുള്ള ധാരാളം അസുരന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ. നമുക്ക് ഇന്നും കലിയുഗത്തിൽ ഇപ്പോഴും കാണാൻ സാധിക്കും ഇങ്ങനെ ഭക്തന്മാരോടും ഭഗവാനോടും ഒക്കെ അസൂയും എന്താണ് ആ ദേഷ്യവും അതൊക്കെ പ്രകടിപ്പിക്കുന്നവരൊക്കെ അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു തമോ ഗുണത്തിലൊക്കെയാണ് അവരൊക്കെ അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു നമ്മള് എന്താണ് ആ സത്വഗുണത്തിലെങ്കിലും ഉയരണം എന്ന് പറയും. നമ്മൾ പഠിച്ചു സത്വഗുണത്തിൽ അല്ലെ. അപ്പൊ ആ സത്വഗുണത്തിൽ നമ്മൾ സാധനയൊക്കെ ചെയ്ത് നമ്മൾ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് അതിനും ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിൽ എത്തിച്ചേരാൻ സാധിക്കണം അല്ലെ. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള അർജുനോട് പറഞ്ഞു അല്ലെ, ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ചിട്ട് വിശുദ്ധ സത്വത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതിനൊന്നും സാധിക്കാത്തവര്, സത്വഗുണത്തിലെങ്കിലും ഉയരാൻ സാധിക്കാത്തവര് അവര് തമോ ഗുണം രജോ ഗുണത്തിലൊക്കെ അകപ്പെട്ടിട്ട് അസുര ജീവിതം നയിക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറയും. ഈ രജസ്തമോ ഗുണ സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളെയും പുണ്യാത്മാക്കളെയും ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്തെയും നിന്ദിക്കുന്നവരാണ്. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരും ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ്. ഭക്തിപൂർവമുള്ള സേവനത്തിന്റെ മഹത്വത്തെ പറ്റി എത്ര തന്നെ കേട്ടിരുന്നാലും അവർ അതിലേക്ക് ആകൃഷ്ടരാവില്ല. സ്വന്തം ഉത്കൃഷ്ടത്തിന് സ്വന്തം വഴി അവർ ചിത്തിയുണ്ടാക്കുന്നു. ഇതെല്ലാമാണ് അസുര ജീവിതത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന ചില ദോഷങ്ങൾ. എങ്കിലും ശരിക്കും ഉചിതനും ഒരു വിശ്വാസനുമായ ആധ്യാത്മിക ഗുരു വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള തമോ ഗുണത്തിലൊക്കെ ആണെങ്കിലും ഒരു ഉചിതനും വിശ്വാസനുമായ ആധ്യാത്മിക ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യാമെന്ന് പറയുന്നു. പ്രഭുപാദരി ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് ഇങ്ങനെയുള്ള തമോ ഗുണത്തിലൊക്കെ ഉള്ളവരെയൊക്കെയാണ് അവരെയൊക്കെ മാറ്റിയിട്ട് എടുത്തിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റാൻ സാധിച്ചിട്ടുള്ളത് അല്ലെ. പ്രഭുപാദരി അത്രയും വലിയ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. അത് പ്രഭുപാദരുടെ അടുത്ത് ഒരിക്കലും ചോദിക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. ചൈതന്യ മഹാപ്രഭു ഇന്ത്യ മുഴുവനായിട്ടും തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുകയുണ്ടായി. സൗത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കേരളത്തിലും വന്നിട്ടുണ്ടായിരുന്നു. അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ഇവിടെയൊക്കെ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെ 534 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. 534 വർഷങ്ങൾക്ക് മുന്നേ. അപ്പോഴേ നമ്മുടെ കേരളത്തിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴ് ആ പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായി, ചൈതന്യ മഹാപ്രഭു എന്താണ് ലോകം മുഴുവനായിട്ട് പ്രചരിപ്പിക്കാതിരുന്നത്? അപ്പോഴ് ആ പ്രഭുപാദർ പറയുകയുണ്ടായി, അത് ചൈതന്യ മഹാപ്രഭു കൃഷ്ണ എനിക്ക് തന്നിട്ടുള്ള കാരുണ്യമാണ്. അതിന്റെ കാരുണ്യം എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ലോകം മുഴുവനായിട്ട് സഞ്ചരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് അവസരം നൽകിയുണ്ടായി, കാരുണ്യം നൽകിയുണ്ടായി എന്ന്. അപ്പൊ അങ്ങനെ ശ്രീല പ്രഭുപാദര് ഇങ്ങനെയുള്ള എന്താണ് എത്രയും കുത്തൊഴിഞ്ഞ ജീവിതങ്ങൾ നയിച്ചിരുന്നവരെയൊക്കെയാണ് മാറ്റിയിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി അവരെയൊക്കെ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്.